മലയാള സിനിമ മേഖലയെ തന്നെ മറ്റൊരു തലത്തിലെത്തിച്ച സിനിമയായിരുന്നു ലൂസിഫർ. പൃഥ്വിരാജ് എന്ന നടന്റെ ആദ്യ സംവിധാന സംരംഭമായ സിനിമ തെന്നിന്ത്യ ഒട്ടാകെ വലിയ പ്രേക്ഷക സ്വീകാര്യത പിടിച്ചുപറ്റിയിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ തെലുങ്ക് റീമേക്ക് അണിയറയിൽ ഒരുങ്ങുകയാണ്. ഗോഡ്ഫാദർ എന്ന പേരിലാകും ചിത്രം പ്രേക്ഷകരിലേക്ക് എത്തുക. തെലുങ്ക് സൂപ്പർ താരം ചിരഞ്ജീവിയാണ് ചിത്രത്തിന്റെ റീമേക്ക് അവകാശം സ്വന്തമാക്കിയത്. തമിഴ് സംവിധായകനായ മോഹൻ രാജയാണ് തെലുങ്ക് പതിപ്പിന്റെ സംവിധാനം നിർവഹിക്കുന്നത്. ഗോഡ്ഫാദർ എന്ന പേരിൽ പുറത്തിറങ്ങുന്ന ചിത്രത്തിന്റെ മോഷൻ പോസ്റ്റർ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയിരുന്നു. വലിയ പ്രേക്ഷക സ്വീകാര്യതയാണ് അതിന് ലഭിച്ചത്. സത്യദേവും ചിത്രത്തിൽ ഒരു പ്രധാന കഥാപാത്രമായി എത്തുന്നുണ്ട്. പ്രേക്ഷകരെ ഒന്നടങ്കം ആവേശത്തിലാഴ്ത്തിക്കൊണ്ട് 2019 മാർച്ച് 28 ലൂസിഫർ തിയേറ്ററുകളിലെത്തിയത്. മലയാള സിനിമയിലെ തന്നെ ബ്രഹ്മാണ്ഡ ചിത്രമായിരുന്ന ലൂസിഫർ ഒരർത്ഥത്തിൽ ഒരു പരീക്ഷണം കൂടിയായിരുന്നു. മാസ് മസാല അന്യഭാഷാ സിനിമകളെ അകമഴിഞ്ഞ് സ്വീകരിച്ചിരുന്ന പ്രേക്ഷകർക്കായി പൃഥ്വിരാജ് ഒരുക്കിയ ഒരു വലിയ സിനിമ. മുരളിഗോപിയുടെ ശക്തമായ രചനയും സിനിമയെ വളരെയധികം സ്വാധീനിച്ചു. മോഹൻലാൽ എന്ന നടന്റെ താരമൂല്യം മലയാള സിനിമ വേണ്ട വിധം ഉപയോഗിക്കുന്നില്ല എന്ന പരാതികളുടെ അവസാനമായിരുന്നു ലൂസിഫർ. മോഹൻലാലിന്റെ താരപരിവേഷം കൊട്ടിക്കോഷിക്കപ്പെട്ട സിനിമ. മലയാളി സിനിമാ പ്രേമികളെ അത്ര കണ്ട് ആവേശത്തിലാഴ്ത്തിയ ചിത്രത്തിന്റെ തെലുങ്ക് റീമേക്കും പ്രേക്ഷകരെ നിരാശപ്പെടുത്താൻ തരമില്ല.